പ്ലാനബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഒത്തിരി നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. ഒരുപാട് കോളുകൾ എനിക്ക് വരുന്നുണ്ട്. നല്ല ഓർഡറുകൾ എനിക്ക് തന്നു. ഏകദേശം 10,000-ഓളം ഓർഡർ എനിക്ക് നിങ്ങൾ തന്നു. ഒത്തിരി താങ്ക്സ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അഡീനിയം പ്ലാന്റിൻ്റെ ഇലകൾക്ക് മഞ്ഞളിപ്പ് വരാനുള്ള കാരണങ്ങൾ എന്താണെന്നും ഏറ്റവും നല്ല പോട്ടി മിക്സ് എന്താണെന്നും മൊട്ട് കരിഞ്ഞു പോകാതിരിക്കാനുള്ള ടിപ്സ് എന്താണെന്നും മഴക്കാലത്ത് ചീയൽ വന്ന് പ്ലാന്റ് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതേപോലെ തന്നെ കുറച്ച് നല്ല ന്യൂ വെറൈറ്റി വെരിഗേറ്റഡ് അഡീനിയം പ്ലാന്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് നല്ല 500-ഓളം വിത്തുകൾ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെടികൾക്ക് ഇല മഞ്ഞളിപ്പ് വരാൻ 3 കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഇതിന് മൈൽസ് വരും. അത് നമുക്ക് എങ്ങനെയാണെന്നറിയാവോ മനസ്സിലാവുക? ഇതിൻ്റെ കൂമ്പ് മുതൽ അങ്ങോട്ട് കരിഞ്ഞ് ഇലകൾ മഞ്ഞളിപ്പ് വന്നിട്ട് പോകാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് അബാസിൻ എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. അത് വാങ്ങിയിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ 1 മില്ലി അല്ലെങ്കിൽ 10 മില്ലി അത് ഇതിനകത്ത് ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇടകളിൽ നിന്നിട്ട് മഞ്ഞളിപ്പ് വരും. ഇലകൾക്ക് ഇടകളിൽ നിന്ന് ഇടതടവില്ലാതെ ഇടകളിൽ നിന്ന് മഞ്ഞളിപ്പ് വരും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അതിന് വെള്ളത്തിൻ്റെ കുറവുണ്ടെന്നാണ് അർത്ഥം. അതുമാത്രമല്ല, മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഇലകൾ അടിയിൽ നിന്ന് മുതൽ മഞ്ഞളിപ്പ് വരുവാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ഉറപ്പിച്ചോ നമ്മുടെ അഡീനിയം പ്ലാന്റിൻ്റെ കോഡക്സ് ചീഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ചീച്ചിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡോ മിശ്രിതം വാങ്ങിയിട്ട് നമ്മൾ ഒരു ഇപ്പോൾ മഴക്കാലമാണ്, അത് കുറച്ച് നമ്മളൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് ഏകദേശം ചീച്ചിൽ ഒഴിവായി കിട്ടാൻ നമ്മളെ സഹായിക്കും. അപ്പം കുറേയൊക്കെ പ്രശ്നങ്ങൾ അതിനകത്തുനിന്ന് ഒഴിവാകും. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ഏറ്റവും നല്ല പോട്ടിംഗ് മിക്സ് എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അനുഭവത്തിൽ ഞാൻ നട്ടിട്ട് എനിക്ക് ഏറ്റവും നല്ല പോട്ടിംഗ് മിക്സായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ കൊക്കോപിറ്റാണ്. കൊക്കോപിറ്റിൽ നട്ട് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, കൊക്കോപിറ്റിൽ നട്ടാൽ കോഡക്സിന് പെട്ടെന്ന് വളർച്ചയുണ്ടാവും. മഴക്കാലത്ത് ഞാൻ അതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഇതും ചേർത്തിട്ടില്ല. എല്ലാവരും ചീഞ്ഞു പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ ചീഞ്ഞു പോകാൻ തുടങ്ങിയത് ഈ കൊക്കോപിറ്റും മണ്ണും കൂടെ കൂട്ടി നട്ടിട്ട് അത് ജാമായി പോകും, ചെളി കൂടുതലാവും. അങ്ങനെയാണ് ഈ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള കാരണം. എനിക്ക് മനസ്സിലായ ഒരു കാര്യം അതാണ്. രണ്ടാമതെന്ന് വെച്ചാൽ കൊക്കോപിറ്റിൽ നടുമ്പം നല്ല വേരോട്ടം കിട്ടും. അതേപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പ്രത്യേകിച്ച് നമ്മുടെ അഡീനിയം പ്ലാന്റ് ആയതുകൊണ്ടാണ്. നമുക്ക് വെള്ളം കെട്ടിക്കിടക്കരുത്. അതിനൊരു മാതിരി ഒരു ശകലം നനവ് മതി. ഞാൻ നട്ട നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ പ്ലാന്റ് എന്ന് വെച്ചാൽ ഞാൻ നട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് കൊക്കോപിറ്റും ആ കൊക്കോപിറ്റിൽ കുറച്ച് സാഫ് മാത്രം ഇട്ടിട്ട് നട്ടു. അപ്പോൾ അതിനകത്ത് നല്ല ഒരു ശകലം അന്നത്തെ ദിവസം മാത്രം കുറച്ച് നനച്ചു. അതിനുശേഷം ഞാൻ മഴക്കാലമായപ്പോൾ ഞാൻ എന്തെന്ന് വെച്ചാൽ ഷെയ്ഡിലേക്ക് എടുത്ത് മാറ്റി വെച്ചു. ഒരു കുഴപ്പമില്ല. വല്ലപ്പോഴും പോയിട്ട് ഞാൻ 4 ദിവസം കൂടുമ്പോഴൊക്കെ പോയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതുമാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വേനൽക്കാലത്തും ഏറ്റവും നല്ല പൊട്ടി മിക്സ് എന്ന് പറയുന്നത് കൊക്കോപിറ്റ് തന്നെയാണ്. അപ്പം വേനൽക്കാലത്ത് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ വളങ്ങളൊക്കെ പ്രയോഗിക്കാം. അപ്പം പൊട്ടാഷൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്ലവറിങ് ഉണ്ടാവും. അതുമാത്രമല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് തോന്നുന്നു, 7 മിശ്രിതങ്ങൾ ചേർന്ന ഒരു വകകളുണ്ട്. അത് ഏത് പ്ലാന്റിനും നമുക്ക് ഉപയോഗിക്കാം. ആ 7 വകകൾ ചേർത്ത് കഴിഞ്ഞാൽ തന്നെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടും നല്ല ബുഷി ആയിട്ടും വരും. പൂക്കൾക്ക് അതേ ബ്രൈറ്റ്നസ്സും വരും. ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. അപ്പം ഈ വളം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ചെടിക്ക് വേണമെങ്കിലും കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിടുക കേട്ടോ. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഡീനിയം പ്ലാന്റിന് വരുന്ന മൊട്ട് കരിഞ്ഞു പോകുന്നത്. മൊട്ട് ഇങ്ങനെ വരികയായിട്ട് കരിഞ്ഞു പോകും. ആ ഒരു പ്രശ്നം, ആ ഒരു രോഗം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ട്രോട്ട് എന്ന് പറഞ്ഞൊരു മരുന്ന് 1 ലിറ്റർ വെള്ളത്തിൽ 10 മില്ലി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. പ്ലാന്റ് നല്ല മൊട്ടൊന്നും കരിഞ്ഞു പോകുന്നില്ല, ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും. TROT ഇതാണ് മിക്ക നഴ്സറികളിലും അടിച്ചു കൊടുക്കുന്ന മരുന്ന് കേട്ടോ. പിന്നെ നാലാമത്തെ ഒരു കാര്യം എന്ന്
പറഞ്ഞാൽ നമുക്ക് ഈ മഴക്കാലത്ത് അത് മാത്രം മഴക്കാലമല്ല ഏത് സമയത്ത് ചെടികൾ ചീയഴിച്ചിൽ വരുന്നതിന് മെയിൻ കാരണമാണ് നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന ചെടിച്ചട്ടികളിലേക്ക് പൂക്കൾ പിന്നെ കൊഴിഞ്ഞു വീഴും, ഇല കൊഴിഞ്ഞു വീഴും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പറക്കി കളയണം. അതൊക്കെ നമ്മൾ മെയിനായിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. കണ്ടോ, അതൊക്കെ നമ്മൾ ഒഴിവാക്കി കളയുക. അതേപോലെ തന്നെ പിന്നെ നമുക്ക് ഇളക്കം മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞില്ല മണ്ണൊക്കെ കൂടുതലായിട്ടും ജൈവവളങ്ങൾ കൂടിയിട്ടും പിന്നെ ചീച്ചിൽ വരുന്നുണ്ട്. അതിന് നമ്മൾ ബോഡോ മിശ്രിതം വാങ്ങിയിട്ട് കൊടുക്കുക. മാക്സിമം നിങ്ങൾ കൊക്കോപീറ്റിലേക്ക് മാറ്റി വേഗം നട്ട് കുറച്ച് കുമ്മായൊക്കെ ഇട്ട് കൊടുത്ത് സാഫൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം പ്ലാന്റ് ചീഞ്ഞു പോകാതെയൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മൊട്ടൊക്കെ മോളീന്നേ ചീച്ചിൽ വരും. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മൊട്ട മുകളിൽ പിന്നെ മഴക്കാലത്ത് വിരിയില്ല നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ മൊട്ടുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് പിന്നെ ഒടിച്ചൊടിച്ച് കളയുക. എന്നിട്ട് നമ്മൾ അതിനകത്ത് സാഫ് തേച്ച് വെക്കുക. ചെറിയ പൂക്കളൊക്കെ നിന്നിട്ട് ഫംഗസ് കയറി വന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനകത്ത് പിന്നെ ആ ചീച്ചിൽ വന്ന ആ തണ്ട് കട്ട് ചെയ്ത് വെച്ച് സാഫ് അടിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. സാഫ് അടിച്ചു കൊടുക്കുകയല്ല, സാഫ് തേച്ച് നല്ല പേസ്റ്റാക്കി തേച്ച് വെക്കുക. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി വന്ന കാര്യങ്ങൾ. പിന്നെ നമ്മുടെ പുതിയ വെരിഗേറ്റഡ് കുറച്ച് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ പിക്ക് ഇതാ ഞാൻ ഇതിനകത്ത് നമ്മൾ ബാക്കിൽ കാണിച്ചിട്ടുണ്ട്. അതേപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മിക്കപ്പോഴും നിങ്ങൾ വിളിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് വാട്സപ്പ് ചെയ്തിട്ടാൽ മതി. ഞാൻ ഉറപ്പായിട്ട് ഞാൻ പിന്നെ വാട്സപ്പ് ചെക്ക് ചെയ്തിട്ട് അതിന് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ഇട്ട് തരും. അതേപോലെ തന്നെ നമ്മുടെ അടീനിയത്തിൻ്റെ വിത്തുകൾ 500 എണ്ണം ഉണ്ട്. 10 എണ്ണം വെച്ചിട്ട് ഞാൻ 50 പേർക്ക് ഞാൻ അയച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നമ്മളെ പിന്നെ ഈ വിത്തുകൾ വേണ്ടവർ ഫ്രീ ആയിട്ടാണ് ഞാൻ അയച്ചു തരുന്നത്. നിങ്ങൾ ഒറ്റ കാര്യം മാത്രം, നിങ്ങൾ എനിക്കൊരു 30 രൂപ കൊറിയർ ചാർജ് മാത്രം ഒന്ന് ഇട്ട് തന്നാൽ മതി. ചെറിയൊരു ഇതിൽ ഞാൻ വേഗം തന്നെ ഇട്ട് തരാം. ഒരു 3-4-5 ദിവസം പഴക്കം ചെന്നതാണ്. നിങ്ങൾ പിന്നെ നല്ല രീതിയിൽ ഒന്ന് നട്ടാൽ മാത്രം മതി. ഞാൻ പറയുമ്പോൾ കൊക്കോപീറ്റിൽ നടുക അല്ലെങ്കിൽ മണലിൽ നടുക. കൊക്കോപീറ്റിൽ നടുന്നതാണ് എനിക്ക് പിന്നെയും ഒരു ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് പിന്നെ മുളച്ച് വരുന്നതായിട്ട് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ കൊക്കോപീറ്റിൽ എന്തിലെങ്കിലും നടുക. പിന്നെ നടുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് മണലും കൂടെ ഇട്ട് വെക്കുക. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പം പിന്നെ നമ്മുടെ വിത്തുകൾ ഫ്രീ ആയിട്ട് വേണ്ടവർ ഫ്രീ ആണ്, പൈസയൊന്നും തരണ്ട, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം. പിന്നെ ഇത് ചിലപ്പോൾ ഡബിൾ കളർ ഉണ്ടാവും, ചിലപ്പോൾ സിംഗിൾ കളർ ഉണ്ടാവും, പറയാൻ പറ്റത്തില്ല. മിക്സ്ഡ് കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതേപോലെ ഇനി മുതൽ നിങ്ങളുടെ കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്നോട് പറയാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് വേറൊരു നമ്പറും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിനകത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇടുക. നിങ്ങൾക്ക് അല്ലെങ്കിൽ പ്ലാന്റ് കിട്ടാതെ വരുമോ കേട് വരുമോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ, കാരണം അല്ലാതെ നിങ്ങൾ പ്ലാന്റിന് ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം നിങ്ങളുടെ പ്ലാന്റ് ചീഞ്ഞു പോകുമോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്ലാൻസ് ആവുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പിന്നെ അയച്ചു തരാൻ പറ്റും. അതുകൊണ്ടാണ് എനിക്കപ്പോൾ എത്രയും പെട്ടെന്ന് ഇപ്പം എന്തെങ്കിലുമൊക്കെ പ്ലാൻസ്, എനിക്ക് ഒത്തിരി പ്ലാൻസ് ഫ്രീ ആയിട്ടും അല്ല നിങ്ങൾക്കൊക്കെ തരാനുണ്ടാവും. അപ്പോൾ എനിക്ക് ഇതൊക്കെ പിന്നെ പ്ലാന്റ് വാങ്ങിയിട്ട് 1-2 പ്ലാന്റ് ചീഞ്ഞു പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നവർക്ക് എനിക്ക് നോക്കി വെച്ചിട്ട് എനിക്ക് അയക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളിത് പ്രത്യേകം ഞാൻ പറയാം, നിങ്ങൾ മിസ്യൂസ് ചെയ്യില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല അടിപൊളി വെരിഗേറ്റഡ് പ്ലാന്റ്സ് ഉണ്ട്. എല്ലാവരും സഹകരിക്കുക. നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. ഒത്തിരി നന്ദിയുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിപ്പോൾ 5K ആവാനാവുന്നുണ്ട്. 5K ആവുമ്പം ഞാൻ കുറച്ച് ആൾക്കാർക്ക് ഒരു 10 പേർക്ക് ചൈനീസ് ബോൾസും ജിഫിയിലുള്ളത് പിന്നെ ഒരു 10 കളർ വെച്ചിട്ട് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.